ലോക തുറമുഖ ഭൂപടത്തിൽ കേരളത്തിന്റെ സ്ഥാനം ഗണനീയമാകുമെന്ന് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ കേരളത്തിലെ തുറമുഖ ചരക്ക് നീക്കത്തിന് അനന്ത സാധ്യതകളാണെന്നും അതിനെ ഉപയോഗപ്പെടുത്താൻ നിക്ഷേപകർക്ക് വലിയ പ്രോത്സാഹനമാണ് കേരള സർക്കാർ നൽകുന്നതെന്നും സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി പറഞ്ഞു. മുംബൈയിലെ ലോജിസ്റ്റിക്സ് ഷിപ്പിംഗ് കയറ്റുമതി രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ തുറമുഖ ചരക്ക് നീക്കത്തിന് അനന്ത സാധ്യതകളാണെന്നും അതിനെ ഉപയോഗപ്പെടുത്താൻ നിക്ഷേപകർക്ക് വലിയ പ്രോത്സാഹനമാണ് കേരള സർക്കാർ നൽകുന്നതെന്നും സംസ്ഥാന തുറമുഖ പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. പുതുതായി ഡെവലപ്പ് ചെയ്ത് വരുന്ന വിഴിഞ്ഞം പോർട്ട് ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല രണ്ടാമത്തെ പോർട്ടായി അത് മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഏറ്റവും നന്നായി വേൾഡ് വൈഡ് എൻക്വയറീസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വിഴിഞ്ഞം പോർട്ടിനെ കുറിച്ചാണ്. മുംബൈയിൽ ലോജിസ്റ്റിക് ഷിപ്പിംഗ് കയറ്റുമതി രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു തുറമുഖ വകുപ്പ് മന്ത്രി. കേരള മാരിടൈം ബോർഡ് സിഇഒ സലീം കുമാർ വിശിഷ്ടാതിഥിയായ ചടങ്ങിൽ ഈ മേഖല നേരിടുന്ന വെല്ലുവിളികളും നൂതന സാധ്യതകളും സംബന്ധിച്ചു. എനിക്ക് മുംബൈയിലെ മലയാളി സമൂഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്, സാധിക്കുമെങ്കിൽ ഈ മേഖലയിലുള്ള ആളുകളുടെ ഒരു കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് ഒരു ഷോർട്ട് സീ സർവീസ് കേരളത്തിന് നൽകാനാകുമെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ മാതൃനാടിനോട് നൽകാവുന്ന ഏറ്റവും വലിയ സംഭാവന എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ മാരിടൈം ബോർഡിൽ മികച്ച ടീമാണ് നിലവിലുള്ളതെന്നും ഇവരെ വെച്ച് വളരെ വേഗത്തിൽ കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസമുണ്ടെന്നും മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. ഏതായാലും അതുപോലെ തന്നെ നമ്മുടെ മാരിടൈം ബോർഡിലും നമ്മുടെ ഇതിലൊക്കെ തന്നെ നല്ലൊരു പുതിയ ടീം ഇപ്പം രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ടീമിനെ വെച്ചുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നീക്കാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് പരിചയമുള്ള നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളോടൊപ്പം ഗവൺമെന്റ് ശക്തമായി ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് പരിചയസമ്പന്നരായ വ്യവസായികൾക്ക് നിരവധി നിക്ഷേപ സാധ്യതകളാണ് തുറന്നിരുന്നതെന്നും മന്ത്രി പറഞ്ഞു. നമ്മുടെ സംസ്ഥാനത്തിന്റെ വികസനത്തിൽ നിങ്ങൾക്കുള്ള താല്പര്യത്തെ ഞങ്ങൾ വല്ലാതെ നമ്മൾ ആകർഷിക്കുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്തണം എന്ന രീതിയിൽ തന്നെയാണ് ഇന്ന് നിങ്ങളുമായി ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറായിട്ടുള്ളത്. ലോജിസ്റ്റിക് മേഖലയിലെ ഏറ്റവും പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് സമയബന്ധിതമായി കാര്യങ്ങൾ നിർവഹിക്കുക എന്നതാണെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. ജന്മനാടിന്റെ വികസനത്തിന്റെ ഭാഗമാകാൻ യോഗത്തിൽ പങ്കെടുത്ത പല പ്രമുഖരും താല്പര്യം പ്രകടിപ്പിച്ചു. നാവിയോ ഷിപ്പിംഗ് മേധാവി അജയ് തമ്പി കേരളത്തിലെ ടൂറിസം, ലോജിസ്റ്റിക്, ഷിപ്പിംഗ് മേഖലയിൽ നിരവധി നിക്ഷേപ പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ലോക തുറമുഖ ഭൂപടത്തിൽ കേരളത്തിന്റെ സ്ഥാനം ഗണനീയമാകുമെന്ന് മന്ത്രി പറഞ്ഞു. ഡോക്ടർ പ്രകാശ് ദിവാകരൻ, ഡോക്ടർ സുരേഷ് കുമാർ, പ്രിയ വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. പ്രേംലാൽ, കൈലി ന്യൂസ്, മുംബൈ.